ചില സ്ത്രീകൾക്ക് പ്രസവിച്ച് കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണം വരാറുണ്ട്. എന്ത് കൊടുത്തത് നന്നാകുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്, ആഹാരം കഴിച്ചിട്ടും ദേഹത്ത് പിടിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ ചിലരൊക്കെ ഉണ്ടാകും. ഒരു യാത്രയൊക്കെ പോയി വന്നു, പെട്ടെന്ന് തന്നെ മൂത്രം പഴുപ്പ് അല്ലെങ്കിൽ മൂത്രത്തിൽ കടച്ചിൽ, മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പക്ഷേ പോകുന്നില്ല, യൂറിൻ്റെ അളവ് കുറയുന്നു, ഭയങ്കര അസ്വസ്ഥത വരാറുണ്ട്. ചെറിയുള്ളി ഇടിച്ചു കഴിഞ്ഞാൽ നീരെടുക്കുക, നന്നായിട്ട് തലയോട്ടി തേച്ച് പിടിപ്പിക്കുക, ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് തല കഴുകുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ താരനും മാറും, മുടി വളരാൻ നല്ലതാണ്. കുറഞ്ഞ മാസത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് ഔഷധമായും കൂടിയ മാത്രത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് ആഹാരമായിട്ടുമാണ്. ഓരോ സാധനവും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുക. സോഫിയ ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിസ്റ്റർ ഡോക്ടർ ആനി സെബാസ്റ്റ്യൻ, വയനാട് പുൽപ്പള്ളി വിമലാമേരി ആയുർവേദ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. നമ്മളിന്ന് നമ്മുടെ അടുക്കളയിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ചുവന്നുള്ളി അല്ലെങ്കിൽ ചെറിയുള്ളി എന്ന് പറയുന്നത് അതിനാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, പ്രത്യേകിച്ചും ആഹാരത്തിന് നല്ല ടേസ്റ്റ് കിട്ടാൻ, നല്ല മണം കിട്ടാൻ, പ്രത്യേകിച്ച് കടുക് പൊട്ടിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് വീട്ടിൽ. എല്ലാ വീടുകളിലും അടുക്കളയിൽ എന്തായാലും ഉണ്ടാവും. കേരളത്തിന് പുറത്തുള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇത് ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ അത്ര അനുയോജ്യമല്ല, മറ്റു സ്ഥലങ്ങളിൽ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓരോ ചെറിയ ഉള്ളിക്കുടം നട്ടിട്ടാണ് നമ്മൾ പുതിയതായിട്ട് ഉള്ളി ഉണ്ടാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു നമുക്കറിയാം ചിലപ്പോൾ വാങ്ങിക്കും, ഉള്ളിക്ക് ചെറിയ മുളയൊക്കെ ഉണ്ടാവുമല്ലോ, ആ മുളയുള്ള നട്ട് കൊടുത്താൽ മതി, ധാരാളമായിട്ട് ഉണ്ടായി വരും. ഒരു നന്നായിട്ട് വെള്ളവും ഇച്ചിരി വളവും കൊടുത്താൽ മതി. പിന്നെ ഒത്തിരി വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ആവശ്യത്തിന് വെള്ളം വേണം, എങ്കിലേ ഉണ്ടാകുള്ളൂ. ഒരു ചട്ടിക്കകത്തോ അല്ലെങ്കിൽ ഒരു ട്രേ പോലെ സ്ഥലത്ത് നമുക്ക് നടാൻ പറ്റും. കുറച്ചകത്ത് നട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ അതിന് നന്നായി വളർന്ന് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഇല്ലെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണല്ലോ. ഓക്കെ, നമ്മൾ ഇതുവരെയും ഇതൊരു ആഹാര പദാർത്ഥമായിട്ട് മാത്രമായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക, പക്ഷേ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. നമ്മുടെ ആഹാരമെല്ലാം ഔഷധമാണ്, ഔഷധമെല്ലാം ആഹാരമാണ്. അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഔഷധമായിട്ടാണോ ആഹാരമായിട്ടാണോ അത് വർക്ക് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ്. അതായത് ഇപ്പം കുറഞ്ഞ മാസത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് ഔഷധമായും കൂടിയ മാസത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് ആഹാരമായിട്ടുമാണ്. ഓരോ സാധനവും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുക. അപ്പം ചെറിയുള്ളി, ഈരുള്ളി നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യം, നമ്മളിപ്പോൾ നടന്നു പോകുന്നു, നമ്മുടെ കാലൊന്ന് മുട്ടി തട്ടി പൊട്ടി ചോര വന്നു അല്ലെ ചതവ് വന്നു, എന്താ ചെയ്യാൻ പറ്റുക? പെട്ടെന്ന് ഒരു ചെറിയുള്ളി എടുക്കുക, അത് നന്നായി ചതയ്ക്കുക, ഒരു സ്വല്പം വെളിച്ചെണ്ണ അതിലേക്ക് ഉരിച്ചു കൊടുക്കുക, 2-3 തുള്ളി വെളിച്ചെണ്ണ ഇട്ടിച്ചിട്ട് അത് ആ മുറിവേലേക്ക് അല്ലെങ്കിൽ ആ ചതവ് പറ്റിയ ഭാഗത്തേക്ക് വെച്ചിട്ട് ഒരു തുണി വെച്ച് കെട്ടി കൊടുക്കുക. ഒരു 24 മണിക്കൂർ കൊണ്ട് തന്നെ അത് കംപ്ലീറ്റായിട്ട് ഹീലാവും. നനയ്ക്കാതിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ ഹീലാവും. ഒരുവിധം നല്ല മുറിവാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഹീലാവും. ഷുഗറുള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കണം, ഇല്ലാത്തവർക്ക് ആർക്കാണ്ടത് മതിയാവും. ചതവാണെങ്കിൽ അത് അപ്ലൈ ചെയ്താൽ മതി, അത് പെട്ടെന്ന് തന്നെ വ്യത്യാസം വരും. അതുപോലെ തന്നെ നമുക്കറിയാം ഒച്ചയടപ്പ്, ചുമ, കഫക്കെട്ട് ഇതിനൊക്കെ നമുക്ക് ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കാം. ഒച്ചയടപ്പ് വന്നു അല്ലെങ്കിൽ ചെറിയ ചുമ വന്നു മാറുന്നില്ല, ഇങ്ങനെ കുത്തി കുത്തി ചുമ വന്നുകൊണ്ടിരിക്കുക, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചോ, അങ്ങനെയുള്ള ചുമയൊക്കെ ഉള്ളവരാണെങ്കിൽ 2-3 ചെറിയുള്ളി എടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പനങ്കൽക്കണ്ടവും ചെറുനാരങ്ങയുടെ ഏറ്റവും 10 തൊലി കളഞ്ഞിട്ട് ചെറിയ പീസാക്കി എടുക്കുക. ചെറുനാരങ്ങയുടെ പീസ്, ചെറിയുള്ളി, പനങ്കൽക്കണ്ടം. ഇനി പനങ്കൽക്കണ്ടം കിട്ടിയില്ലെങ്കിൽ സാധാരണ കൽക്കണ്ടമാണെങ്കിലും മതി. ഇത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വായിലിട്ട് പല പ്രാവശ്യം കഴിച്ചുകൊണ്ടിരിക്കുക, ഇടവിട്ട് ഒരു അരമണിക്കൂർ ഇടവിട്ട് ഓരോ കുറച്ച് കുറച്ച് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു 3-4 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ സ്വരം വ്യത്യാസം വരും, കഫക്കെട്ട് കുറഞ്ഞു വരും, ആശ്വാസമാകും. വളരെ സിമ്പിളായ കാര്യമാണ്. ചെറിയുള്ളി, അതുപോലെ ചെറുനാരങ്ങയുടെ ചെറിയ പീസാക്കി മുറിച്ചതും അതും പിന്നെ പനങ്കൽക്കണ്ടം ഒരുമിച്ച് ചവച്ച് അതിൻ്റെ നീരിറക്കണം, പതിയെ പതിയെ നീരിറക്കണം, പെട്ടെന്ന് തന്നെ ആശ്വാസമാകും. അതുപോലെ പെട്ടെന്ന് തലവേദന വന്നു, എന്താ ചെയ്യാൻ പറ്റുക? ഇത്തിരി ഉള്ളി എടുത്ത് അരയ്ക്കുക, അത് നെറ്റിയിലും ഉള്ളം കൈയിലും ഉള്ളം കാലിലും പരട്ടി കൊടുക്കണം. നെറ്റിയിലിട്ട് കൊടുക്കണം, ഇപ്പം തന്നെ ഉള്ളം കൈയിലും ഉള്ളം കാലിലിട്ട് കൊടുക്കുക. ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളഞ്ഞോളൂ. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് നന്നായിട്ട് വെള്ളം കുടിക്കണം, തണുത്ത വെള്ളം, അതായത് ഫ്രിഡ്ജിലെ ഐസ് വെള്ളം വേണ്ട, നോർമൽ കോൾഡ് വാട്ടർ. ആ വെള്ളം ഒരു 2 ഗ്ലാസ് വെള്ളവും കുടിച്ച് ഇതൊന്ന് ഇട്ടൊരു സ്വസ്ഥമായിട്ട് 10 മിനിറ്റ് കടന്നാൽ മതി, തലവേദന സാധാരണയിലെല്ലാം പങ്ക് കിടക്കും. അതിൻ്റെയൊക്കെ കാരണം എന്താ വെച്ചാൽ, ഇതിന് ശരിക്കും നമ്മുടെ ബോഡിയിലെ ഹീറ്റിനെ തണുപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പലപ്പോഴും നമ്മൾ ഒത്തിരിയേറെ സ്ട്രെയിൻ ചെയ്ത്, നമ്മൾ ഒത്തിരി സ്ട്രെസ് വന്നു സ്ട്രെയിൻ ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഒത്തിരി ഹീറ്റായി കഴിയുമ്പോൾ നമുക്ക് അധികം തലവേദന വരിക. ചിലപ്പോൾ ഒക്കെ വെള്ളം കുടിച്ചത് കുറഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും തലവേദന വരുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളവും കുടിച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് 10 മിനിറ്റ് കിടക്കുമ്പോഴേക്കും നമുക്ക് ആശ്വാസം, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം. അതുപോലെ നമുക്കറിയാം പലപ്പോഴും പലർക്കും ചൂടുകാലമായി കഴിയുമ്പോഴേക്കും, പ്രത്യേകിച്ച് വെള്ളം കുടിച്ച് കുറഞ്ഞൊരു യാത്രയൊക്കെ പോയി വന്നു, പെട്ടെന്ന് തന്നെ മൂത്രം പഴുപ്പ് അല്ലെങ്കിൽ മൂത്രത്തിൽ കടച്ചിൽ, മൂത്രമൊഴിക്കാൻ പോകണമെന്നുണ്ട് പക്ഷേ പോകുന്നില്ല, യൂറിൻ്റെ അളവ് കുറയുന്നു, ഭയങ്കര അസ്വസ്ഥത വരാറുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഒരു 4-5 ചെറിയുള്ളി ചതച്ചിട്ട് 1 ഗ്ലാസ് വെള്ളത്തിലിട്ട് കുറച്ച് പഞ്ചസാര കൊണ്ട് ചേർത്ത് കുടിക്കുക. ഒരു 1 മണിക്കൂർ ഇടവിട്ട് 2-3 പ്രാവശ്യമായിട്ടും കുടിച്ചോ, അപ്പോഴേക്കും തന്നെ ആശ്വാസമാകും. ഒരു 4-5 ചെറിയുള്ളി
ഇനി ഒത്തിരി ബുദ്ധിമുട്ട് ഒരു അഞ്ചെണ്ണം എടുത്തോളൂ, കുറച്ചധികം എടുത്തോളൂ. എന്നിട്ട് അത് നന്നായി ചതച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കിടുക. നന്നായിട്ട് ആവശ്യത്തിന് പഞ്ചസാരം ചേർക്കുക. പെട്ടെന്ന് തന്നെ ബോഡി കൂളാവും, തണുപ്പാവും നമ്മുടെ ശരീരത്തിന്, പെട്ടെന്ന് തന്നെ ആശ്വാസമാകും. വളരെ ഫലപ്രദമായ മാർഗ്ഗമാണ്. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോഴൊക്കെ ഈ രക്തസ്രാവത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും ഉള്ളി, അല്ലെങ്കിൽ ഉള്ളിയുടെ നീര്. ഇപ്പോൾ ഉദാഹരണമായിട്ട് തന്നെ പെട്ടെന്ന് മുക്കിൽ കൂടെ രക്തസ്രാവം ഉണ്ടായി, നേസൽ ബ്ലീഡിങ് വന്നു, രണ്ട് തുള്ളി ഉള്ളിയുടെ നീര് പെട്ടെന്ന് ഉറ്റിച്ച് കൊടുത്തോളൂ. നമുക്കെപ്പോഴും വീട്ടിലുണ്ടാവുമല്ലോ ചെറിയ ഉള്ളിയുടെ നീര്, രണ്ട് തുള്ളി മുക്കിൽ ഉറ്റിച്ച് കൊടുത്തോളൂ. അതിൽ നെറുകയിലും സ്വല്പം ഇട്ടോളൂ, പെട്ടെന്ന് തന്നെ അത് കുറയും. പിന്നെ ചെറുക്കൊക്കെ ബ്ലീഡിങ് പൈലസ് ഉണ്ടാവും അല്ലേ, പൈലസ് ബ്ലീഡിങ് ആയിട്ട് കണ്ടമാനം രക്തം പോകുന്ന അങ്ങനത്തെയൊക്കെ അസ്വസ്ഥ, അതിൻ്റെ മൂലത്തിന് കടച്ചിൽ, വേദന അങ്ങനെയൊക്കെയുള്ളവർ. ഇനി ഇപ്പം മൂലത്തിന് കടച്ചിലാണ്, അതായത് നമ്മുടെ ഏനൽ റീജിയനിൽ ഭയങ്കരമായ കടച്ചിലും വേദനയൊക്കെയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ചെയ്യേണ്ടത് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചെറുതായിട്ട് നെയ്യ് എണ്ണയ്ക്കകത്ത് വാട്ടുക, വഴറ്റി ചെറിയൊരു കിഴി പോലെ ആക്കിയെടുക്കുക ചെറിയ ചൂടോടെ. ആ കിഴി ആക്കിയിട്ട് ആ മൂലത്തിൻ്റെ ഭാഗത്ത് നിന്ന് വെച്ച് കൊടുക്കുക, ചെറിയ ചൂടിലങ്ങ് കിഴി കുത്തി കൊടുക്കുക. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ആശ്വാസം, വലിയ കടച്ചിലും വേദനയൊക്കെ കുറഞ്ഞു കിട്ടും. ഇനിയിപ്പോൾ ചിലർക്ക് ബ്ലീഡിങ് ആയിരിക്കും, കണ്ടമാനം വയറ്റിന് മുമ്പ് കണ്ടമാനം ബ്ലീഡിങ് ആവുന്നുണ്ടാവും, അർസസൊക്കെ ആയിട്ട്, രക്താർസസ് എന്ന് പറയും. അങ്ങനെയുള്ള കണ്ടീഷനാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഒരു അര ഗ്ലാസ് ചെറിയ ഉള്ളി, അതായത് ഒരു ഇത്രയും വേണം, ആ ചെറിയ ഉള്ളി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് അടുപ്പ് വെച്ച് വേവിക്കുക. അതായത് എന്നിട്ട് വേവിച്ച് ഏകദേശം ഒരു പറ്റിയൊരു പേസ്റ്റ് പോലെ അത്രയും വരണം. അതിനുശേഷം അത് കഴിക്കുകയുള്ളില്ല, അതായത് അര ഗ്ലാസോളം ഏകദേശം ഒരു ഇത്രയും വേണം ചെറിയ ഉള്ളി എടുക്കുന്നു, അത് ഒരു ഗ്ലാസ് പാലിൽ വേവിക്കുന്നു, വേവിച്ചിട്ട് അത് അങ്ങനെ തന്നെ കഴിക്കുക. ഒരു അത് കഴിച്ച അരമണിക്കൂറിനുള്ളിൽ ബ്ലീഡിങ് നിൽക്കും സാധാരണഗതിയിൽ, അതോടെ കംപ്ലീറ്റ് സ്റ്റോപ്പാവും. ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കഴിച്ചോളൂ പിന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ചും പൈലസിൻ്റെ ബ്ലീഡിംഗ് ഒക്കെ ആണെങ്കിൽ അപ്പോൾ നമ്മുടെ ബോഡി ഒത്തിരി ഹീറ്റാവാൻ പാടില്ല. കോഴി, കോഴിമുട്ട അങ്ങനെയുള്ള ഒത്തിരി ചൂടാവുന്ന സാധനങ്ങൾ കഴിക്കാൻ പാടില്ല, ഒത്തിരി ഫ്രൈഡ് ഐറ്റംസ് കഴിക്കാൻ പാടില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അതിൻ്റെ കൂടെ. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം, നമുക്ക് മലബന്ധം ഉണ്ടാകാതെ സൂക്ഷിക്കണം. അങ്ങനത്തെ കാര്യങ്ങൾ അതിൻ്റെ കൂടെ ശ്രദ്ധിക്കുകയും ചെയ്യണം. പിന്നെ ഒരു ക്രോണിക് ആയിട്ടുള്ള പൈൽസ് ആണെന്ന് വിചാരിച്ചത്, അതായത് സ്ഥിരമായിട്ട് പൈൽസിൻ്റെ പ്രശ്നമുണ്ട്, കുറേ കാലങ്ങളായിട്ട് അത് ഇടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ ബ്ലീഡിങ് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ അസ്വസ്ഥതയുള്ള വ്യക്തികളാണെന്ന് വിചാരിച്ചപ്പോൾ നമുക്കൊരു കഞ്ഞി വെച്ച് കഴിക്കാൻ പറ്റും. അതായത് നമുക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള ആവശ്യമുള്ള കഞ്ഞി എടുക്കുക, അതിൻ്റെ അകത്തേക്ക് ഒരു ഇത്രയും ചെറിയ ഉള്ളി നമ്മൾ മുറിച്ചിടുക, അതിൻ്റെ അടുത്തേക്ക് ചെറിയ ഉള്ളി ഒരു ഏകദേശം ഇത്രയും വേണം, അത്രയും ചെറിയ ഉള്ളി മുറിച്ചിട്ട് അത് തേങ്ങാപ്പാലിൽ വേവിക്കണം. കഞ്ഞി വേവിക്കേണ്ടത് തേങ്ങാപ്പാലിലാണ്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തോളൂ. ചേർത്തിട്ട് ആ കഞ്ഞി രാത്രി കുടിക്കുക. ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച്, ഒരു 10-15 ദിവസമെങ്കിലും അടുപ്പിച്ച് കഴിക്കണം. അപ്പോൾ സാധാരണഗതിയിൽ ആ പൈൽസിൻ്റെ സൈസ് കുറഞ്ഞ് ചുങ്ങിയിട്ടത് ചുങ്ങിപ്പോവും, നല്ല ക്ലിയർ ആയിക്കോളും. അപ്പോൾ നമ്മൾ സാധാരണ കഞ്ഞി വെക്കുന്നതിന് പച്ചരിയാണ് ഉത്തമം. പച്ചരിക്കകത്തേക്ക് ഒരു ഇത്രയും ചെറിയ ഉള്ളി ചേർത്ത് തേങ്ങാപ്പാല് വേവിച്ചിട്ട് അത് കഞ്ഞിയായിട്ട് രാത്രി ഉപയോഗിക്കുക. ഒരു 10-15 ദിവസം എന്തായാലും ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും തുടരാം കുറച്ച് ദിവസം കൂടെ, പക്ഷേ ഒരു മിനിമം 10-15 ദിവസം ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ഒരു വർഷങ്ങളോളമായിട്ടുള്ള പേരിൽ തന്നെ ഇത്രയും ദിവസം മതിയാകും, ചിലപ്പോൾ 1-2 മാസം അത് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നോൺ വെജ് കഴിക്കാം, ചിക്കൻ വേണ്ട, പന്നിയിറച്ചിയൊക്കെ ഉപയോഗിക്കുന്നത് തെറ്റില്ല. ബീഫും വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ഒത്തിരി വറുത്ത് പൊരിച്ച ഡീപ് ഫ്രൈ ആയിട്ടുള്ള ആഹാരങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. വെള്ളം ധാരാളം കുടിക്കണം, ശരീരം ഒത്തിരി ഹീറ്റാവാൻ പാടില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും മാറിക്കിട്ടും, അസ്വസ്ഥതകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറിക്കിട്ടും. നമ്മൾ ചിലർക്കൊക്കെ ഉണ്ടാവും അല്ലേ ഭയങ്കര മെലിഞ്ഞിരിക്കുമോ, ഒന്ന് തടി വെച്ച് കിട്ടണം എന്നൊക്കെ, ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടാവും പക്ഷേ വേണ്ടവൻ തടി വയ്ക്കുന്നില്ല എന്നൊരു പരാതി. അങ്ങനെയുള്ളവർ ഒരു കാര്യം ചെയ്യണം, ദിവസവും കുറച്ച് ചുവന്നുള്ളി ശർക്കര ചേർത്ത് കഴിക്കുക. ചുവന്നുള്ളി ശർക്കരയും കൂടെ ചേർത്ത് കഴിക്കുന്ന തടി വെക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ അങ്ങനെ ശർക്കര ചേർത്ത് കഴിക്കുന്നത് അനീമിയ, അതായത് രക്തക്കുറവുണ്ടാകുന്ന അസ്വസ്ഥയിൽ അതൊക്കെ രക്തപുഷ്ടി ഉണ്ടാകാനായിട്ടും വളരെ സഹായകമാണ്. അതേസമയത്ത് ചിലർക്കൊക്കെ തടി വെക്കണം എന്നാഗ്രഹമുള്ള പോലെ തന്നെ ഒത്തിരിയും പേർക്ക് തടി കുറയണമെന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ. തടി കുറയാനായിട്ട് നമുക്ക് ഉള്ളി ഉപയോഗിക്കാം, ചെറിയ ഉള്ളി ഉപയോഗിക്കാം. ചെറിയ ഉള്ളി ചെറുനാരങ്ങ നീര് ചേർത്ത് കഴിക്കുന്നത് തടി കുറയാൻ സഹായിക്കും. ഇതൊക്കെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്താലൊന്നും മതിയാവില്ല, ഒരു 2-3 മാസം അടുപ്പിച്ച് ചെയ്യണം. പിന്നെ തടി കുറയാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് കുറച്ച് എക്സസൈസും കൂടെ ചെയ്യണം, കുറച്ച് ആഹാരങ്ങൾ കൺട്രോൾ ചെയ്യുകയും ചെയ്യണം. അല്ല, ഞാനിത് കഴിച്ചതുകൊണ്ട് മാത്രം കുറയുമെന്ന് വിചാരിക്കേണ്ട. കാരണം നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ എനർജി, അത് ഫാറ്റ് വന്ന് അടിഞ്ഞത് അത് കത്തിപ്പോണമല്ലോ. അപ്പോൾ അതിനാവശ്യം എക്സസൈസും കൂടുതൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തടി കുറഞ്ഞു കിട്ടും. ഇനി ചിലർക്ക് ചില സ്ത്രീകൾക്ക് പ്രസവിച്ച് കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണം വരാറുണ്ട്, എന്ത് കൊടുത്താലും നന്നാകുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്, ആഹാരം കഴിച്ചിട്ടും ദേഹത്ത് പിടിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ ചിലരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊരു ഉള്ളി കൊണ്ടൊരു ലേഹ്യം ഉണ്ടാക്കാം, വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന കാര്യമുള്ളൂ, ഞാൻ പറഞ്ഞു തരാം. അതിന് നമുക്ക് ഒരാൾക്ക് വേണ്ടി വേണ്ടത് 2 കിലോ ചെറിയ ഉള്ളി വേണം. അത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞെടുക്കുക, 2 കിലോ ചെറിയ ഉള്ളി. അത് അരിഞ്ഞ് നന്നായി വേവിച്ചെടുക്കുക. ഈ വേവിച്ചെടുത്ത ഉള്ളിയിലേക്ക് ഒരു 200 ഗ്രാം മുന്തിരി, ഉണക്ക മുന്തിരി കഴുകി ഒന്ന് വേവിച്ച് ഉടച്ച് അത് പിഴിഞ്ഞ് അരിച്ചെടുക്കണം.
അതായത് ഉണക്കമുന്തിരിയാണ് 200 ഗ്രാമാണ് വേണ്ടത്. അതൊന്ന് നന്നായി കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് പിന്നെ വേവിക്കണം. വെള്ളത്തിലിട്ടുമ്പോൾ അത് വീർത്ത് വരും. വീർത്ത് വന്നതിന് ശേഷം വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ നന്നായി വെന്ത് കഴിയുമ്പോൾ നന്നായി ഉടച്ച് അത് അരിച്ചെടുക്കണം, പിഴിഞ്ഞ് അരിച്ചെടുക്കണം. അതും ഈ ഉള്ളിയുടെ കൊടുത്ത് ചേർക്കുക. ഒപ്പം തന്നെ ഒരു 250 മില്ലി നെയ്യ് ചേർക്കുക. പിന്നെ ഇതിനകത്ത് പൊടിമരുന്ന് ചേർക്കേണ്ടത് അരി 6 ജീരകം 3. ഇത് നമ്മുടെ അങ്ങാടിപ്പെട്ടി ചോദിച്ചു തന്നൊരു തരും, അരി 6 ജീരകം 3. അതെല്ലാം 10-10 ഗ്രാം വെച്ചിട്ട് പൊടിച്ചെടുത്ത് അത് 90 ഗ്രാം വരും. അപ്പോൾ അതും കൂടി ചേർത്തൊരു ലേഹ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. വേണ്ട സാധനങ്ങൾ ചെറിയുള്ളി വേണം, അതുപോലെ ഉണക്കമുന്തി വേണം, പിന്നെ നെയ്യ് വേണം, അതുപോലെ അരി 6 ജീരകം 3. ഇത്ര സാധനങ്ങളുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ ശർക്കര 2 കിലോ ശർക്കരയും വേണം. 2 കിലോ ശർക്കര പാനിയാക്കിയത് ഈ പറഞ്ഞ മരുന്നുകളെല്ലാം ചേർത്ത് അതിലേക്ക് ചേർത്തിട്ട് അടുപ്പിൽ വെച്ച് നമ്മൾ പറ്റിച്ച് ലേഹ്യപരുവത്തിലാക്കി എടുക്കണം. ഇത് രാവിലെയും വൈകുന്നേരം ഓരോ സ്പൂൺ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏത് സ്ത്രീകളുടെയാണെങ്കിലും, പ്രത്യേകിച്ചും ഒരു പ്രസവത്തിന് ശേഷമൊക്കെ വന്ന ഒരുപാട് ക്ഷീണമൊക്കെ വന്ന വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ഈ വെള്ളപോക്കിൻ്റെ അസ്വസ്ഥത കൊണ്ട് ഒത്തിരി ക്ഷീണം വന്ന വ്യക്തികൾക്കൊക്കെ അതൊന്ന് പുഷ്ടിപ്പെടാനായിട്ട് ദേഹം നന്നാവാനായിട്ട് ഏറ്റവും ഫലപ്രദമായ മാർഗ്ഗമാണ്. അതുപോലെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് ഉള്ളി ഉപയോഗിക്കാം. ഇപ്പോൾ സിമ്പിൾ എക്സാം, നമ്മുടെ ഇപ്പോൾ കൈനഖത്തിന് പഴുപ്പ് വന്നു, പുഴുക്കടി പോലെ വന്ന് പഴുപ്പ് വന്നു വിചാരിച്ചോ. അപ്പം കുറച്ച് ഉള്ളി ചതച്ച് അതിൻ്റെ കൂടത്തിൽ കുറച്ച് തുളസിയുടെ ഇല അരച്ചതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വിരലിൽ വെച്ച് കെട്ടി വെച്ച് കൊടുക്കുക. ഒരു 3-4 ദിവസം ചെയ്താൽ മതി, അപ്പോഴേക്കും നല്ല ക്ലീനായി കിട്ടും. ചെറിയുള്ളി തുളസിയുടെ ഇലയും കൂടെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വിരലിൽ വെച്ചിട്ട് കെട്ടി വെച്ച് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അതുപോലെ ചെറുതായിട്ട് നമുക്ക് തൊണ്ടയുടെ പ്രശ്നങ്ങൾ, ജലദോഷം, അതിനൊക്കെ നമുക്ക് വെളുത്ത് ചെറിയുള്ളി ഔഷധമായിട്ട് ഉപയോഗിക്കാം. ചെറിയുള്ളി നീര് ഇത്തിരി ഇഞ്ചി നീരും കൂടി ചേർത്ത് കഴിയും തൊണ്ടവേദനയ്ക്ക് വളരെ ഫലപ്രദമാണ്. അത് ഒരു ടീസ്പൂണിൽ നിന്ന് പല പ്രാവശ്യം ഒരു കുറേശ്ശെ കുറേശ്ശെ അലിപ്പിച്ചലിപ്പിച്ചിറക്കണം, കുറേശ്ശെ വായിലൊഴിച്ചിട്ട്. ഇല്ലെങ്കിൽ ഇത് ഒരുമിച്ച് ചവച്ച് നീരിറക്കിയാലും നല്ലതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയുള്ളിയും കൂടെ വായിലിട്ട് ചവച്ച് ചവച്ച് നീരിറക്കുക, അതിൻ്റെ ചണ്ട് തുപ്പിക്കളയാം. അങ്ങനെ ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിച്ച് തിളപ്പിച്ചിട്ട് ഒരു അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ആകുമ്പോൾ നമുക്ക് അങ്ങനെ പച്ച ഉള്ളി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാട്ടി പിഴിഞ്ഞ നീര് ഇച്ചിരി തേൻ ചേർത്ത് കൊടുത്താലും വളരെ ഫലപ്രദമാണ്. ഉള്ളിയുടെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചെറിയുള്ളിയാണെങ്കിലും സവോളയാണെങ്കിലും മുറിച്ച് വെച്ച് പിന്നെ കുറേ മണിക്കൂറുകൾക്ക് ശേഷം അല്ലെങ്കിൽ പിറ്റേ ദിവസം ഉപയോഗിക്കുന്ന ഒരിക്കലും നല്ലതല്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇത് എല്ലാ ബാക്ടീരിയകളെയും അണുക്കളെ ഇതിലേക്ക് ആകർഷിക്കുന്ന ശക്തി ഇതിന് ഈ ഉള്ളിക്കുണ്ട്. അത് മുറിച്ച് വെച്ച് കഴിയുമ്പോഴേക്കും ആ പ്രദേശത്തുള്ള ബാക്ടീരിയയിലെ അണുക്കളെ മുഴുവതിലേക്ക് അബ്സോർബ് ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഇൻഫെക്റ്റഡ് ആയി മാറുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പിന്നെ ആഹാരമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനൊരു ഗുണമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കാം. ഇപ്പം നമ്മുടെ വീട്ടിൽ ആർക്കും ഇതൊക്കെ പകർച്ചപ്പനികളോ അങ്ങനെ എന്തെങ്കിലും അസുഖമുള്ള സമയത്ത് ഇത് മുറിക്കാത്ത പല സ്ഥലത്തിനും മുറിച്ച് സവോളയാണെങ്കിൽ പ്രത്യേകിച്ചും, കാരണം ചെറിയുള്ളി ചെറുതാണല്ലോ. അപ്പോൾ സവോള മുറിച്ച് അവിടെ ഇടയ്ക്കായിട്ട് വെക്കുകയാണെങ്കിൽ ആ ഏരിയയിലുള്ള മൈക്രോ ഓർഗാനിസത്തിനെ മുഴുവൻ അബ്സോർബ് ചെയ്യും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് രോഗമുക്തരായിട്ട് മാറും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഈ സവോള അല്ലെങ്കിൽ ചെറിയുള്ളിയൊക്കെ നമ്മൾ ഇത് ബോഡിയെ തണുപ്പിക്കാൻ, ഹീറ്റിനെ കുറയ്ക്കാൻ കപ്പാസിറ്റി ഉണ്ട്. കണ്ടമാനം കഴിക്കുന്നതുകൊണ്ടല്ല, പക്ഷേ അല്ലാതെ തന്നെ ഇതിനൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അപ്പം ഒത്തിരി വലിയ വേനൽക്കാലത്തൊക്കെ മുറിച്ച് നമ്മുടെ മുറിക്കുള്ള ഇടയിൽ വെക്കുവാണെങ്കിൽ മുറിക്കകത്ത് കുറച്ചുകൊണ്ട് തണുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട, നമുക്കൊക്കെ നല്ല മുടി ഉണ്ടാവാൻ ഇഷ്ടമാണ് അല്ലേ? നല്ല താരനെന്ന് പറയുന്ന നല്ല ഭംഗിയുള്ള നല്ല ഷൈനിങ് ഉള്ള മുടി ഉണ്ടാവാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ള ചെറിയൊരു കാര്യം നമുക്ക് ചെയ്യാം. ഉള്ളി ചെറിയുള്ളി ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുക, നന്നായിട്ട് തലയോട്ടി തേച്ച് പിടിപ്പിക്കുക, ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് തല കഴുകുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ താരനും മാറും, മുടി വളരാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല ഷൈനിങ് ഉണ്ടാവും, നല്ല തിളക്കമുണ്ട്, നല്ല ഭംഗിയുള്ള മുടിയായിട്ട് മാറും. ഇനിയിപ്പം നമ്മളിപ്പം ചിലരൊക്കെ പറയും നമുക്കിനി പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, ഉള്ളി ഇടിച്ച് കഴിഞ്ഞ് നീരെടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ കാച്ചി വയ്ക്കാം. അത് നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കാം. എന്നുകൊണ്ട് മുടി കുറച്ചുകൂടി നന്നായിട്ട് വളരാനായിട്ടും താരനില്ലാതിരിക്കാനായിട്ടും നല്ല ഭംഗിയായിട്ടിരിക്കാനൊക്കെ സഹായിക്കും. നമുക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പലർക്കും ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് അല്ലേ? അതായത് നമ്മുടെ അന്തസ്രാവ ഗ്രന്ഥികളുടെ പ്രവർത്തനങ്ങൾ കറക്റ്റ് ആവാതിരിക്കുന്നത് കൊണ്ട് മറ്റൊത്തിരി അസ്വസ്ഥതകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ നമുക്കൊരു കാര്യം വീട്ടിൽ ചെയ്യാൻ പറ്റും. ഒരു കുറച്ച് ചെറിയുള്ളി എടുക്കുക, നന്നായിട്ടത് വൃത്തിയായിട്ട് തൊലിയോ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുപ്പിയിലിട്ട് വയ്ക്കുക. എന്നിട്ട് മീതെ തേൻ ഒഴിച്ച് വയ്ക്കണം. 45 ദിവസം അങ്ങനെ തന്നെ വെച്ചിരിക്കുക. അത് 45 ദിവസം കഴിഞ്ഞതിന് ശേഷം ദിവസവും ഓരോ ഉള്ളി ഇങ്ങനെ ഒരു സ്പൂണിലിങ്ങനെ കോരിയെടുക്കുക. അതിൻ്റെ ആ തേനും കൂടെ എടുത്തിട്ട് ആ ദിവസവും കഴിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ ആ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ മാറി സാധാരണഗതി നമ്മുടെ എല്ലാ ഹോർമോൺസും ഒരു ലെവലിലേക്ക് എത്താനായിട്ട് സഹായിക്കും. അത് രാവിലെ എംപ്റ്റി സ്റ്റമക്ക് കഴിക്കുന്നതാണ് ഉത്തമം. എല്ലാ ദിവസവും രാവിലെ ഒരു ഉള്ളി വെച്ച് മതി. 45 ദിവസം വെച്ചതിന് ശേഷമാണ് ഉപയോഗിക്കാൻ തുടങ്ങേണ്ടത്. അതുപോലെ നമുക്കറിയാം പല അമ്മമാർക്കും പ്രസവത്തിന് ശേഷമൊക്കെ മുലപ്പാൽ കുറവുണ്ടാകാറുണ്ടല്ലേ? ഇപ്പോൾ നമ്മൾ ഉടനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, ഡോക്ടേഴ്സിനെ കാണുന്നു, കുറേ മരുന്നുകൾ വാങ്ങിക്കുന്നു, കഴിക്കുന്നു, ചിലപ്പോൾ ഫലമുണ്ടാകും, ചിലപ്പോൾ ഫലം ഉണ്ടായില്ലെന്നിരിക്കാം, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ആദ്യമേ പൊടിക്കുകയും ചെയ്യാൻ പറ്റും. കുറച്ച് കഞ്ഞി വെക്കും, പ്രത്യേകിച്ചും ആ പ്രസവിച്ച ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞി സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കുക. അതിൽ നന്നായിട്ട് തേങ്ങയും ഉള്ളിയും ചേർത്ത് കഞ്ഞി വയ്ക്കുക.
തേങ്ങയുള്ളിലും ചേർത്ത് കഞ്ഞി വെച്ച് കൊടുക്കുക. അത് തന്നെ മതിയാവും. ഇനിയിപ്പോൾ അങ്ങനെ ആയാലും ഇതിൻ്റെ കുറച്ച് ദിവസം അടുപ്പിച്ച് നമുക്ക് കിച്ചടിയായിട്ട് വയ്ക്കാം. അതിന് വേണ്ടത് അരി, അതുപോലെ ഉലുവ, ചെറിയുള്ളി, ശർക്കര, തേങ്ങ. അരി, ഉലുവ, ചെറിയുള്ളി, ശർക്കര, തേങ്ങ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളൊരു കിച്ചടിയായിട്ട്, ഏകദേശം നമ്മളൊരു പാച്ചോറ് വയ്ക്കുന്ന പറയല്ലേ ആ ഒരു രീതിയിൽ ഇത് വരും. അത് വെച്ചിട്ട് ദിവസം കഴിക്കുക. ദിവസം ഒരു നേരം മതി അങ്ങനെ കഴിക്കുന്നത്. ഒരു 8-10 ദിവസം ആകുമ്പോഴേക്കും നല്ല വ്യത്യാസം വന്നുള്ളൂ. നമ്മുടെ ബോഡിയൊക്കെ ക്ലീൻ ആവാനായിട്ടും, പ്രത്യേകിച്ചും പ്രസവിച്ച അമ്മമാർക്ക് കുറച്ച് നന്നായിട്ട് മുലപ്പാലുണ്ടാവാനായിട്ടും, അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തോടെ കുഞ്ഞ് ആരോഗ്യത്തെ വളരാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ചെറിയുള്ളി നമ്മൾ വിചാരിച്ചതല്ല, ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുവരെ നമ്മൾ ആഹാരത്തിന് ഒരു ടേസ്റ്റ് മേക്കറായിട്ട് മാത്രം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ അല്ല, ഒരുപാട് ഔഷധമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിത്യജീവിതം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ നമ്മളത് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ കൊച്ചു കാര്യങ്ങൾ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കാം. വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം.